കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങളെ പിതാവിന് മുമ്പിൽ കുറ്റം വിധിക്കുന്ന ഒരാളുണ്ട്. ഞാൻ നിങ്ങളെ പിതാവിന് മുമ്പിൽ കുറ്റം വിധിക്കുകയില്ല, എന്നാൽ മോശയായിരിക്കും നിങ്ങളെ കുറ്റം വിധിക്കുക. അപ്പോൾ എന്താണ് ശരിക്കും മോശയും നമ്മൾ തമ്മിലുള്ള പ്രശ്നം? നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ഞാനായിരിക്കത്തില്ല, ഞാൻ നിങ്ങളെ കുറ്റം വിധിക്കത്തില്ല. ഞാനല്ല വ്യഭിചാരിയായ സ്ത്രീയെ ഞാൻ അവളെ രക്ഷിക്കുകയായത്. എന്നാൽ അവളെ കുറ്റം വിധിച്ചത് നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോസസാണ്. അപ്പം നിയമത്തിൻ്റെ കീഴിൽ ഇന്ന് ജീവിക്കാൻ ഓരോ വ്യക്തികളും ആഗ്രഹിക്കുമ്പോൾ, ഇന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ നിയമത്തിൻ്റെ കീഴിൽ ജീവിച്ച് രക്ഷപ്പെട്ടോളാം, എനിക്ക് യേശുക്രിസ്തുവിൻ്റെ ആവശ്യമില്ല. കർത്താവായ യേശുക്രിസ്തു ഇല്ലാതെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ കൂടാതെ എനിക്ക് രക്ഷപ്പെടാമെന്നൊരാൾ ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തി മോശയുടെ കീഴിലേക്ക് പോവുകയാണ്. യേശുവിനെ ഉപേക്ഷിച്ചിട്ട് മോശയുടെ കീഴിലേക്ക് പോവുകയാണ്. മോശയുടെ കീഴിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മോസസ് അവരെ കുറ്റം വിധിക്കുകയാണ്.